ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ ഇവിടെ ചെയ്യാൻ കേടായ ഒരു മുട്ടേനെ കടയിൽ പോകേണ്ട നമുക്ക് ഇവിടെ ശരിയാക്കി എടുക്കാവുന്നതാണ്. നമുക്ക് വേണ്ടത് ഒരു റൂളി പെൻസിലും ഒരു ബ്ലേഡും. ഇതൊക്കെ വെച്ചാണ് നമ്മൾ ഇന്ന് റിമോട്ട് ശരിയാക്കാൻ പോകുന്നത്. ഈ റിമോട്ട് കംപ്ലൈൻ്റ് ആണെന്ന് അറിയാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഈ റിമോട്ട് ഫോണിൻ്റെ ക്യാമറയുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഒരു ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നത്. അങ്ങനെ തന്നെ എല്ലാ ബട്ടണും നമ്മൾ ചെയ്യുക. ഇപ്പോൾ ഇതിൻ്റെ പവർ ബട്ടനാണ് വർക്കാവാത്തത്. നമ്മൾ ശരിയാക്കാൻ പോകുന്ന പവർ ബട്ടനാണ്. നമ്മൾ റിമോട്ട് ശരിയാക്കാൻ വേണ്ടത് നേരത്തെ വെച്ച പെൻസിൽ, നേരത്തെ വെച്ച ബ്ലേഡ് എടുത്തിട്ട് ഈ പെൻസിലിൻ്റെ കാർബൺ ഇങ്ങനെ ചിരണ്ടി എടുക്കുക. ഇത് നമ്മൾ പെൻസിൽ ചിരണ്ടി എടുത്ത കാർബണാണ്. ചിരണ്ടി വെച്ച പെൻസിലിൻ്റെ കാർബൺ ഇങ്ങനെ തോണ്ടിയെടുത്തിട്ട് ഞങ്ങൾ കാണിച്ചു തരാം. ഇത് നമ്മൾ ഇതിൻ്റെ പോയിന്റിൽ 3 ബട്ടൻ്റെയും പോയിന്റിൽ തേക്കും. എന്നിട്ട് അത് വീണ്ടും എടുത്തിട്ട് ഈ 3 ബട്ടൻ്റെയും കൂടി ഇങ്ങനെ കാർബൺ തേച്ച് കൊടുക്കും. എന്നിട്ട് നമ്മൾ ഈ ബട്ടൺ ഇങ്ങനെ ഇതിൻ്റെ കൂടെ വെക്കും. ഇങ്ങോട്ട് അടച്ച് കഴിഞ്ഞിട്ട് നമ്മൾ റിമോട്ടിൻ്റെ പണിയാണ് ഇത് വർക്കായിക്കോളും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ റിമോട്ട് ശരിയാണെന്ന് നോക്കാൻ പോകണം. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്കിപ്പോൾ കാണാം പവർ ബട്ടണിൻ്റെ മുകളിൽ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നത്. പിന്നെ ഏത് ബട്ടണാണ് വർക്കാത്ത അവിടെയാണ് നമ്മൾ കാർബൺ കോട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഫ്രണ്ടിൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തും. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.